Divine thoughts, a journey to the innermost recesses of our soul. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരത ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ച് രണ്ട് തരത്തിൽ പ്രാധാന്യമുള്ള ദിവസമാണ് ഓഗസ്റ്റ് 15. വിശ്വാസത്തിൽ നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാ മറിയം സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടതിൻ്റെ ഓർമ്മദിനം. മാതൃരാജ്യമായ ഭാരതം സ്വതന്ത്രമായതിൻ്റെ 74th വാർഷികവും അമ്മയുടെ കരയേറ്റ തിരുനാളിൻ്റെ ശൂനായ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവം ആശംസിക്കുന്നു. പരിശുദ്ധ കന്യകാ മറിയം മനുഷ്യനായി അവതരിച്ച ഈശോയോടുള്ള ബന്ധം കൊണ്ടാണ് ഈ ലോകജീവിതത്തിൽ അനുഗ്രഹീതയായി തീർന്നതെന്നും ഈ ലോകജീവിതത്തിൻ്റെ അവസാനം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതും മഹത്വീകരിക്കപ്പെട്ടതും എന്നുള്ള വിശ്വാസം ആദിമ സഭയിൽ ഓർസ്ലേമിൽ ആരംഭിച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പ്രചരിച്ച വിശ്വാസമാണ്. ഓർസ്ലേം ദേവാലയത്തിനും ഒലിവുമലയ്ക്കും അടുത്തുള്ള പ്രദേശത്താണ് പരിശുദ്ധ കന്യകാ മറിയം നിദ്ര ചെയ്യുന്നത്. മരണശേഷം അവിടെയാണ് അവളെ സംസ്കരിച്ചത്. 5th century അവിടെ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു. ആ ദേവാലയ പ്രതിഷ്ഠ ആഘോഷിച്ചിരുന്നത് അനുസ്മരിച്ചിരുന്നത് ഓഗസ്റ്റ് 15th ആയിരുന്നു. അതുകൊണ്ടാണ് ക്രമേണ അമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെ കരയേറ്റത്തിൻ്റെ തിരുനാൾ ഓഗസ്റ്റ് 15 തന്നെ ആഘോഷിക്കുവാൻ തിരുസഭ തീരുമാനിച്ചത്. 1950 നവംബർ 1 12th മാർപ്പാപ്പായാണ് പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണം വിശ്വാസത്യമായി പ്രഖ്യാപിക്കുന്നത്. പക്ഷേ സഭയുടെ ആരംഭകാലം മുതൽ പൗരസ്ത്യ പാശ്ചാത്യ സഭകളിലെല്ലാം ഈ വിശ്വാസം നിലനിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ സഭയിൽ മാർത്തോമാ നസ്രാണി സഭയിൽ 15 നോമ്പ് നോറ്റ് ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന പാരമ്പര്യവും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട് താനും. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും സ്വർഗത്തിൽ മഹത്വീകൃതയായ അമ്മയെക്കുറിച്ചുള്ള രംഗം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പുസ്തകമായ വെളിപാട് ഗ്രന്ഥത്തിലാണ് കാണുന്നത്. 12th ആദ്യത്തെ വാക്യം ഇപ്രകാരമാണ്: സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ വസ്ത്രമായി ധരിച്ച് ചന്ദ്രനെ പാദപീഠമാക്കി ശിരസിൽ 12 നക്ഷത്രങ്ങളുള്ള കിരീടവുമണിഞ്ഞ് ഒരു സ്ത്രീ നിൽക്കുന്നു. ഈ സ്ത്രീ പരിശുദ്ധ കന്യകാ മറിയം തന്നെയാണ്. ഈ കന്യകാ മറിയത്തിൻ്റെ കിരീടത്തിലുള്ള 12 നക്ഷത്രങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ നമ്മൾ വീണ്ടും വെളിപാട് പുസ്തകം തന്നെ 21:9 വാക്യങ്ങൾ വായിച്ചാൽ മതി. 21:9 വാക്യങ്ങൾ ഇപ്രകാരം നമ്മൾ കാണുന്നു: 7 ദൂതന്മാരിൽ ഒരാൾ വന്ന് എന്നോട്, അതായത് ദർശനം ലഭിച്ച യോഹന്നാൻ സ്ലിഹായോട് പറഞ്ഞു, വരിക, കുഞ്ഞാടിൻ്റെ ഭാര്യയായ മണവാട്ടിയെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. അവൻ എന്നെ ആത്മാവിൽ ഒരു വലിയ ഉയർന്ന മലയിലേക്ക് എടുത്തുകൊണ്ടുപോയി വിശുദ്ധ നഗരമായ ജെറൂസലേം സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്നെ കാണിച്ചു. ദൈവമഹത്വമുള്ള അതിൻ്റെ ശോഭ സ്ഫടിക തുല്യമായ സൂര്യകാന്ത കല്ലിൻ്റെയും അമൂല്യമായ രത്നക്കല്ലിൻ്റെയും ശോഭയ്ക്ക് തുല്യമായിരുന്നു. അതിനു ചുറ്റും ഉന്നതമായ ഒരു മതിലുണ്ടായിരുന്നു. അതിന് 12 കവാടങ്ങളുണ്ടായിരുന്നു. ആ കവാടങ്ങളിൽ 12 ദൂതന്മാർ നിന്നിരുന്നു. കവാടങ്ങളിൽ ഇസ്രായേൽ മക്കളുടെ 12 ഗോത്രനാമങ്ങളും എഴുതിയിരുന്നു. നഗരത്തിൻ്റെ മതിലിന് 12 അടിസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. അവയിൽ കുഞ്ഞാടിൻ്റെ 12 സ്ലിഹന്മാരുടെ പേരുകൾ എഴുതിയിരുന്നു. അപ്പോൾ കന്യകാമറിയത്തിൻ്റെ സ്വർഗത്തിൽ മഹത്വീകൃതിയായി നിൽക്കുന്ന സ്ത്രീയുടെ കിരീടത്തിലെ 12 നക്ഷത്രങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ് എന്ന് ഈ വാക്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ദൈവജനത്തിൻ്റെ, പഴയ നിയമ ദൈവജനമായ ഇസ്രായേലിൻ്റെ
പന്ത്രണ്ട് ഗോത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ. മാത്രമല്ല പുതിയ നിയമ ദൈവജനമായ തിരുസഭയുടെ അടിസ്ഥാനമായി നിൽക്കുന്ന മൂലക്കല്ലായ മിശിഹായോട് ചേർന്ന് നിൽക്കുന്ന പന്ത്രണ്ട് സ്ലിഹന്മാരെയും സൂചിപ്പിക്കുന്നതാണ്. മറിയം, മഹത്തീകൃതയായ മറിയം ഉടയാറിയാക്കിയിരിക്കുന്ന സൂര്യൻ, അത് അവളുടെ തന്നെ പുത്രനായ ഈശോ മിശിഹായാണ്. മഹത്തീകൃതനായ ഉദയസൂര്യനായിട്ട് അവരുടെ ഉദരത്തിൽ ഉദിച്ച നീതിസൂര്യനായി ഈ ഭൂമിയിൽ ജീവിച്ച നസറായനായ ഈശോ മിശിഹ തന്നെയാണ്. അവളുടെ പാദത്തിൻ്റെ അടിയിലുള്ള ചന്ദ്രൻ സൂചിപ്പിക്കുന്നത് ഈ ലോകത്തെയാണ്, മനുഷ്യവർഗം മുഴുവനെയുമാണ്. ഈ ലോകത്തിൻ്റെ മുഴുവനും വിശ്വാസികൾ മുഴുവൻ്റെയും അമ്മയായിട്ട് നിയമിക്കപ്പെട്ട പരിശുദ്ധ കന്യകാ മറിയം ഇന്ന് സ്വർഗത്തിൽ മഹത്തീകൃതയാണ്. ഈ മഹത്വത്തെക്കുറിച്ചാണ് ഈ തിരുനാളിൽ, ശൂനായ തിരുനാളിൽ, അമ്മയുടെ കരേറ്റ തിരുനാളിൽ നമ്മൾ അനുസ്മരിക്കുന്നത്. പരിശുദ്ധ കന്യകാ മറിയം ഈശോയുടെ അമ്മയായതുകൊണ്ടാണ് അവൾ സഭയുടെയും അമ്മയായിരിക്കുന്നത്. സഭയുടെ അമ്മ ആയിരിക്കുന്നത് കൊണ്ട് അവൾ നമുക്ക് മാതൃകയാണ്, നമുക്ക് മുന്നോടിയാണ്. നമുക്ക് മാതൃകയായിരിക്കുന്നത് വിശ്വാസ ജീവിതത്തിൽ എപ്രകാരമാണ് ദൈവ വചനത്തിന് പൂർണ്ണമായി സമർപ്പിക്കേണ്ടത്, ദൈവത്തിൻ്റെ ഹിതത്തിന് സമ്പൂർണമായി വിട്ടുകൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന്, ദൈവത്തിൻ്റെ പദ്ധതിയോടെപ്രകാരമാണ് സഹകരിക്കേണ്ടത് എന്ന് അവൾ നമുക്ക് കാണിച്ചു തരുന്നു. പരിശുദ്ധ റൂഹായുടെ ആവാസത്തിന് എപ്രകാരം സ്വയം വിട്ടുകൊടുക്കണമെന്ന് പരിശുദ്ധ മറിയം നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാ മറിയം തിരുസഭയുടെ ആദ്യത്തെ അംഗമാണ്, തൻ്റെ പുത്രനാൽ രക്ഷിക്കപ്പെട്ട ആദ്യത്തെ സഭാംഗം. പുത്രനാൽ രക്ഷിക്കപ്പെട്ടു എന്നുള്ള സത്യം പ്രകാശിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ് മറിയത്തിൻ്റെ കരേറ്റം. ഈശോ സ്വശക്തിയാൽ ഉത്ഥാനം ചെയ്യുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും ചെയ്തുവെങ്കിൽ, സൃഷ്ടിയായ മറിയം തൻ്റെ പുത്രനിലൂടെ, രക്ഷകനായ പുത്രനിലൂടെ രക്ഷിക്കപ്പെടുകയാണുണ്ടായത്. ഈ രക്ഷകനായ മിശിഹായാണ് തൻ്റെ അമ്മയെ സ്വർഗത്തിലേക്ക് കരേറ്റിയത്. ഈ സ്വർഗാരോപണം സഭയുടെ സ്വർഗത്തിലേക്കുള്ള ആരോഹണത്തിൻ്റെ, എടുക്കപ്പെടലിൻ്റെ, കരേറ്റത്തിൻ്റെ മാതൃക കൂടിയാണ്. അതുകൊണ്ട് തന്നെ വെളിപാട് പുസ്തകത്തിൽ കാണുന്ന സ്ത്രീ പരിശുദ്ധ കന്യകാ മറിയത്തെ പ്രതിനിധാനം ചെയ്യുന്നതോടൊപ്പം തന്നെ തിരുസഭയുടെ പ്രതീകം കൂടിയാണ്. തിരുസഭയാണ് മിശിഹായുടെ മണവാട്ടി. മണവാട്ടി മണവാളൻ ബന്ധം പഴയ നിയമ സീനാ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ ജനവും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതായിരുന്നല്ലോ. പുതിയ നിയമത്തിൽ മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുവാനും ഈ പദം തന്നെ, ഈ രൂപകം തന്നെ സ്വീകരിക്കുന്നത് നമുക്കറിയാം. മറിയം മിശിഹായുടെ മണവാട്ടി കൂടിയാണ്, സഭയുടെ പ്രതിനിധിയെന്നും പ്രതീകമെന്നുമുള്ള നിലയിൽ. ദൈവത്തിൻ്റെ വചനത്തിന് ഉദരത്തിൽ സ്ഥാനം കൊടുക്കുന്നതിന് മുൻപ് തന്നെ മറിയം തൻ്റെ ഹൃദയത്തിൽ സ്ഥാനം നൽകി. ഹൃദയത്തിൽ വചനം സ്വീകരിച്ച് ആ വചനത്തിന് ജീവിതത്തിലൂടെ മനുഷ്യരൂപം നൽകുവാൻ, മാംസം നൽകുവാൻ ആണ് ഓരോ സഭാംഗത്തിൻ്റെയും വിളി. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ സമ്പൂർണ്ണ വിശ്വസ്തത പുലർത്തിക്കൊണ്ട്, സമർപ്പണം പുലർത്തിക്കൊണ്ട് ജീവിക്കുമ്പോൾ, വിശ്വസ്തരായി ജീവിക്കുമ്പോൾ അമ്മയെപ്പോലെ നമ്മളും ആ കന്യാത്വത്തിൽ, ബ്രഹ്മചര്യത്തിൽ നാമും പങ്കുചേരും. നിർമ്മലരായി ദൈവത്തോടുള്ള, മിശിഹായോടുള്ള വിശ്വസ്തതയിൽ നമ്മൾ ജീവിക്കും. അപ്രകാരം ജീവിക്കുന്നുവെങ്കിൽ, നിർമ്മലരായി ജീവിക്കുമ്പോൾ, ദൈവവചനത്തിന് ഹൃദയത്തിലും ജീവിതത്തിലും സ്ഥാനം നൽകി ജീവിക്കുമ്പോൾ, പരിശുദ്ധ റൂഹായിക്ക് പ്രവർത്തിക്കുവാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ, ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം നമ്മളും സ്വർഗത്തിൽ മഹത്വീകരിക്കപ്പെടും. ഈ സ്വർഗീയ തീർത്ഥാടനത്തിൽ, സ്വർഗം ലക്ഷ്യമാക്കിയുള്ള, സ്വർഗത്തിൽ കണ്ണുനട്ടുള്ള ഈ തീർത്ഥ വിശ്വാസ തീർത്ഥയാത്രയിൽ പരിശുദ്ധ അമ്മ നമുക്ക് മാതൃകയാണ്. നമുക്ക് മുൻപേ പോയവളാണവൾ. നമ്മുടെ മധ്യസ്ഥയായിരിക്കുന്നത് പോലെ
നമുക്ക് വേണ്ടി അവൾ തിരുകുമാരന്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നത് പോലെ തന്നെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് അവൾ മാതൃകയുമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ കാൽപ്പാടുകൾ പിഞ്ചെന്ന് അവൾ ഇന്ന് എത്തിയിരിക്കുന്ന ആ മഹത്വത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ട അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ മാതൃക അനുസരിച്ച് റൂഹായുടെ നിമന്ത്രണങ്ങൾക്ക് നിർദ്ദേശങ്ങൾക്ക് നിയന്ത്രണത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് ദൈവവചനത്തിന് വിധേയരായി ജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ ഈ കരേറ്റ തിരുനാള് നമ്മെ അനുഗ്രഹിക്കട്ടെ.